ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ക്രൈസ് ഓഫ് ആനിമൽസ് എന്ന ടോപ്പിക്കാണ്. അതായത് ഓരോ ആനിമൽസിൻ്റെ കരച്ചിൽ. ഇത് PSCയിൽ മിക്കവാറും ആവർത്തിച്ച് തന്നെ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. ഈ ചോദ്യങ്ങൾ നമ്മൾ ബൈഹേർട്ടാക്കി അല്ലെങ്കിൽ ഈ ആനിമൽസിൻ്റെ കരച്ചിൽ നമ്മൾ ബൈഹേർട്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് ഇതിൽ നിന്നും ഒരു മാർക്ക് ഉറപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ക്രൈസ് ഓഫ് ആനിമൽസ് നോക്കാം. മങ്കീസിൻ്റെ കരച്ചിലിന് ചാറ്റർ എന്ന് പറയും. മങ്കീസ് കരച്ചിലിന് ചാറ്റർ എന്ന് പറയും. എയ്പ്സിൻ്റെ ആണെങ്കിൽ ജിബ്ബർ എന്ന് പറയും. എയ്പ്സ്, ജിബ്ബർ. ആസസിൻ്റെ ആണെങ്കിൽ ആസസ് കരയുന്നത് നമുക്കറിയാം. കഴുതകൾ കരയുന്നത് ബ്രേ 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 അങ്ങനെയാണ് കരയുക, അപ്പം ബ്രേ ആണ്. ബിയേഴ്സ് ഗ്രോൾ, ബിയേഴ്സിൻ്റെ ഗ്രോളാണ്. ബുൾസ് ബെലോ, അത് ബുൾസ് ബെലോ, രണ്ടും ബി ആണ്. ബുൾസ് ബെലോ, ബുൾസ് ബെലോ. പിന്നെ വോൾസ് എന്ന് പറയുന്നത് ഹൗളാണ്. അത് ഒരു WL രണ്ടിലും ഉണ്ട്. ഇതിലും WL ഉണ്ട്, അതിലും WL ഉണ്ട്. അപ്പം വോൾസ് എന്ന് പറയുന്നത് ഹൗളാണ്. മങ്കീസ് ചാറ്റർ, അതായത് മങ്കീസ് മരക്കൊമ്പുകൾ അല്ലെങ്കിൽ നമ്മുടെ മുൻഗാമികളാണെന്നാണ് മങ്കീസ് അറിയപ്പെടുന്നത്. അപ്പോൾ അവ തമ്മിൽ ചാറ്റ് ചെയ്യാറുണ്ടെന്ന് ഓർത്തു. അപ്പം മങ്കീസ് ചാറ്റർ. അടുത്ത നൈറ്റിംഗെയിൽ വാർബിൾ. നൈറ്റിംഗെയിൽ രാപക്ഷിയാണ്, അതിൻ്റെ കരച്ചിൽ വാർബിൾ. സ്നേക്സ് ഹിസ്, ഇങ്ങനെയാണ് സ്നേക്കിൻ്റെ ശബ്ദം. പിന്നെ കോക്സ് ക്രോ, അത് CC, ക്രോക്സ് ക്രോ, കോക്സ് ക്രോ. ഗീസ് കാക്കൾ, ഗീസിൻ്റെ കരച്ചിൽ കാക്കളാണ്. ഹോഴ്സസ് നെയ്, അത് H തുടങ്ങുന്നു, H അവസാനിക്കുന്നു, അങ്ങനെ ഓർത്താൽ മതി. പേര് H തുടങ്ങുന്നു. ഹോഴ്സസ്, നെയ് H അവസാനിക്കുന്നു. ഡക്സ് ക്വാക്ക്, ക്വാക്ക്, ഡക്സ് കരയുന്നത് ക്വാക്ക്, ക്വാക്ക്. അതുപോലെ കോക്സ് ക്രോ, കോക്സ് കോഴി, പൂവൻകോഴി, കോക്സ് ക്രോ എന്നാണ് കരയുക. ഗീസ് കാക്കൾ, ഗീസ് കാക്കളാണ്. അടുത്തത് എലിഫൻറ്റിൻ്റെ കരച്ചിൽ ട്രംപറ്റ് എന്നാണ്. ഇതിപ്പോൾ ഓർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഏറ്റവും വലിയ മൃഗം എന്ന് പറയുന്നത് തന്നെ ആനയാണ്, അല്ലേ? അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സാമ്പത്തിക രാജ്യം എന്ന് പറയുന്നത് ഏതാണ്? അമേരിക്കയാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് ആരാണ്? ട്രംപാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ എലിഫൻറ്റ് അങ്ങനെ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ എലിഫൻറ്റ്സ്, ട്രംപറ്റ്. അടുത്ത് ഫ്രോഗ്സ് ക്രോക്ക്. ഫ്രോഗ് എന്ന് പറഞ്ഞാൽ തവള കരയുന്നത് എങ്ങനെയാണ്? ക്രോം, ക്രോം, അങ്ങനെയല്ലേ? അപ്പോൾ ഫ്രോഗ്സ് ക്രോക്ക്. അടുത്ത് ഹെൻസ് ക്ലക്ക്, ക്ലക്ക്. അത് പപ്സ് യെൽപ്പ്, അതായത് പപ്പ് പി യെൽപ്പ്, പിയിൽ തീരുന്ന യെൽപ്പ്. ഓൾസ് ഹൂട്ട്, ഹൂട്ട്. അടുത്തത് ബേർഡ്സിൻ്റെയും ക്രിക്കറ്റിൻ്റെയും സൗണ്ട് എന്ന് പറയുന്നത് ചിർപ്പാണ്. ബേർഡ്സ്, ക്രിക്കറ്റ്സ്, ചിർപ്പ്. അപ്പം എല്ലാത്തിലും 6 ഉണ്ട്. ബേർഡ്സിൽ 6 ഉണ്ട്, ക്രിക്കറ്റിൽ 6 ഉണ്ട്, ചിർപ്പിൽ 6 ഉണ്ട്. അങ്ങനെ ഒരു രീതിയിൽ ഓർക്കുക. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ബേർഡ്സിൻ്റെ പക്ഷികൾ നമ്മൾ ചിലയ്ക്കുക എന്നാണല്ലോ പറയുക. അപ്പോൾ പക്ഷികൾ ചിലയ്ക്കുന്നു, ചിലയ്ക്കുക. ആ ചീ എന്ന് പറയുന്ന വാക്കുമായിട്ട് ചിർപ്പ്, ചിലയ്ക്കുക, ചിർപ്പ്. അപ്പോൾ ബേർഡ്സ്, ചിർപ്പ്. അടുത്ത ക്രിക്കറ്റ്സും അതുപോലെ തന്നെ 2 C ഉണ്ട്. ക്രിക്കറ്റ്സ്, ചിർപ്പ്, സിയിൽ തുടങ്ങുന്നു. ക്രിക്കറ്റ്സ്, ചിർപ്പ്. അപ്പോൾ ബേർഡ്സും ക്രിക്കറ്റ്സും, ചിർപ്പ്. അടുത്ത ട്വിറ്റർ. ബേർഡ്സും സ്വാലോസ് ഇവയുടെ രണ്ടിൻ്റെയും കരച്ചിൽ ട്വിറ്ററാണ്. അപ്പോൾ ട്വിറ്ററിൻ്റെ സിമ്പൽ എന്ന് പറയുന്നത് തന്നെ പക്ഷിയാണ്. ട്വിറ്ററിൻ്റെ സിമ്പൽ തന്നെ പക്ഷിയാണ്. അപ്പോൾ ഓർക്കാം നമുക്ക് ബേർഡ്സ്, ട്വിറ്റർ. അപ്പോൾ ബേർഡ്സിന് 2 എണ്ണം ഉണ്ട്, ചിർപ്പുണ്ട്, ട്വിറ്ററുണ്ട്. രണ്ടും ഓർത്ത് വെക്കുക. അതുപോലെ സ്വാലോസ് എന്ന് പറയുന്നത് ഈ അന്റാർട്ടിക്കയിലൊക്കെ കണ്ടുവരുന്ന ഒരു തരം പക്ഷിയാണ്. അപ്പോൾ അതും പക്ഷി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ശബ്ദവും ട്വിറ്റർ തന്നെയാണ്. അടുത്ത സ്ക്യൂക്ക്. മൈസ്, സ്ക്വിറൽസ്, ഇതിൻ്റെ രണ്ടിൻ്റെയും കരച്ചിൽ സ്ക്യൂക്കാണ്. അപ്പം മൈസ് എലികളാണ്, സ്ക്വിറൽസ് അണ്ണാൻ, രണ്ടിൻ്റെയും സ്ക്യൂക്ക്. അപ്പോൾ സ്ക്വിറൽസിൻ്റെ എളുപ്പമുണ്ട് ഓർക്കാനായിട്ട്. SQൽ തുടങ്ങുന്നു, കരച്ചിൽ SQൽ തന്നെ തുടങ്ങുന്നു. അപ്പോൾ സ്ക്വിറൽ, സ്ക്യൂക്ക്. പിന്നെ മൈസും അണ്ണാനും നമ്മുടെ മനസ്സിലെന്ന് പറഞ്ഞാൽ എലി അണ്ണാനൊക്കെ ഏകദേശം ഒരേപോലെയാണല്ലോ വരിക. അപ്പോൾ എലിയുടെ അണ്ണാൻ്റെ ഒരേ കരച്ചിലാന്ന് ഓർത്ത് വെച്ചാൽ നമുക്കത് ഓർക്കാവുന്നതേ ഉള്ളൂ. അടുത്തത് കാവ്സിൻ്റെയും ഷീപ്പിൻ്റെയും ബ്ലീറ്റാണ്. കാവ്സിൻ്റെയും ഷീപ്പിൻ്റെയും ബ്ലീറ്റാണ് ഓർക്കുക. കാവ്സ്, ഷീപ്പ് രണ്ടിൻ്റെയും ബ്ലീറ്റ് അത് ഓർക്കാനായിട്ട് ഇപ്പോൾ എളുപ്പമായി എന്ന് പറഞ്ഞാൽ കാവ്സ് എന്ന് വെച്ചാൽ കുഞ്ഞു പശുക്കുട്ടികൾക്കൊക്കെയാണ്. ഷീപ്പ് എന്ന് പറഞ്ഞാൽ ചെമ്മരിയാട്. ഇതിൻ്റെ രണ്ടിൻ്റെയും ബ്ലീറ്റ് എന്നുള്ളത് അപ്പോൾ അങ്ങനെ തന്നെ ഓർത്ത് വെക്കാവുന്നേ ഉള്ളൂ, ബ്ലീറ്റ്. അടുത്തത് ക്യാമൽസ്, പിഗ്സ്, രണ്ടിൻ്റെയും ഗ്രണ്ടാണ്. ക്യാമൽസ്, പിഗ്സ് രണ്ടിൻ്റെയും ഗ്രണ്ടാണ്. ക്യാമൽസ് ഒട്ടകം, പിഗ്സ് പന്നിക്കുട്ടികൾ. അപ്പം ഒട്ടകത്തിൻ്റെയും പന്നിയുടെയും എന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെയും കരച്ചിൽ ഗ്രണ്ട്, ഓർത്ത് വെക്കുക, ഗ്രണ്ട്. അപ്പം ക്യാമൽസ് ആണെങ്കിൽ മരുഭൂമിയിലാണ്. മരുഭൂമിയിലെന്ന് പറഞ്ഞാൽ മരുഭൂമിയുടെ ഒരു പ്രത്യേകത എന്താ? അവിടെ ചെടികളൊന്നുമില്ല, അവിടെ ഗ്രൗണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ക്യാമൽസ് ഓർത്ത് വെക്കുക. പിഗ്സും ഗ്രണ്ട്.
അടുത്ത ഡോഗ്സും ഫോക്സസും ബാർക്കാണ്, അതായത് പട്ടി കരച്ചിൽ, അവയുടെ കരച്ചിൽ ബാർക്കാണ്. അതിപ്പോൾ ഓർക്കാനായിട്ട് പട്ടി കുരയ്ക്കുക, അപ്പോൾ ബാർക്ക്, ബാർക്ക് എന്ന് പറഞ്ഞാൽ കുരയ്ക്കുക എന്നാണ്. അപ്പോൾ പട്ടി കുരയ്ക്കുക, ഡോഗ്സ് ബാർക്ക്. പിന്നെ ഫോക്സസും ഈ പട്ടിയുടെ വർഗ്ഗത്തിൽ തന്നെ പെടുന്നതാണ് കുറുക്കനും, അപ്പോൾ അവയും ബാർക്ക് തന്നെ ആണെന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഡോഗ്സും ഫോക്സസിൻ്റെയും കരച്ചിൽ ബാർക്കാണ്. അടുത്ത ഡോസ് പീജൺസ്, അതിൻ്റെ ശബ്ദമാണ് കൂ, അതായത് പ്രാവുകളാണ്, പ്രാവുകളുടെ ശബ്ദമാണ്. പ്രാവ് കുറുകുക എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ ഈ കുറുകുക എന്നുള്ള വാക്കുമായിട്ട് ചേർന്ന് വരും കൂ എന്ന് പറയുമ്പോൾ, രണ്ടും കുറുകുക കൂ. അപ്പോൾ ഡോസ് പീജൺസ് രണ്ടും അരിപ്രാവും മാടപ്രാവുമാണ്. അപ്പോൾ ഇവിടെ കരച്ചിലെന്ന് പറയുന്നത് കൂ എന്നാണ്, അത് ഓർക്കാവുന്നതേ ഉള്ളൂ. കുറുകുക ആ ഒരു വാക്കുമായിട്ട് ഓർക്കുക. അടുത്തത് ഈഗിൾസ്, പീകോക്സ്, വൾച്ചേഴ്സ്. ഇതിൻ്റെ കരച്ചിൽ സ്ക്രീമാണ്, അതായത് സ്ക്രീം, ഭയങ്കരമായിട്ട് അലറി കരയുന്ന ശബ്ദമാണ്. അപ്പോൾ ഈഗിൾസ്, സ്ക്രീം എന്ന് പറയുന്ന വാക്ക് തന്നെ കുറേ ഒരു ഭയാനകത്തൊരു വലിപ്പം നമുക്ക് തോന്നും. ഈഗിൾസ്, പീക്കോക്ക്, വൾച്ചേഴ്സ് ഒക്കെ തന്നെ പക്ഷികളിലെ വലിയ പക്ഷികളാണ്. അപ്പോൾ ഇവിടെ കരച്ചിലാണ് സ്ക്രീം എന്ന് ഓർത്തിരിക്കുക. ഈഗിൾസ്, പീകോക്സ്, വൾച്ചേഴ്സ്. അടുത്തത് ബീസ്, വാസ്പ്സ്. ഇതിൻ്റെ ശബ്ദമാണ് അതായത് ബീസ്, തേനീച്ചകൾ മൂളുവാണ് ചെയ്യുക, തേനീച്ചകൾ മൂളിക്കൊണ്ടാണ് പോവുക, അപ്പോൾ ആ മൂളുന്നാണ്. പിന്നെ വാപ്സ് എന്ന് പറഞ്ഞ ഒരുതരം പല്ലികളാണ്, അതും ഒരുതരം മൂളിച്ച് തന്നെയാണ് എന്ന് ഓർക്കുക. അപ്പോൾ ബീസും വാസ്പ്സും രണ്ടും ഉമ്മാണ്. അടുത്ത ബീസ്, ഫ്ലൈസ്, ബസ്. അതായത് ബീസിന് രണ്ട് ശബ്ദമുണ്ട്, ഒന്ന് മൂളുന്ന ശബ്ദം, പിന്നെ ബസ്, അങ്ങനെ രണ്ട് ശബ്ദമുണ്ട്. ബി ബീസ് ബസ്. പിന്നെ അതുപോലെ ഫ്ലൈസും ബസ് തന്നെ. അപ്പം ബീസ് തേനീച്ച, ഈച്ച, രണ്ടിൻ്റെ ഒരു ശബ്ദമാണ് ബസ്. അപ്പോൾ തേനീച്ചയ്ക്ക് മാത്രമായിട്ടുള്ള, ബീസിന് മാത്രമായിട്ടുള്ള മറ്റൊരു ശബ്ദം അത് വാസ്പ്സും വരും ആ കൂടെ. അടുത്ത ലയൺസ്, ടൈഗേഴ്സ്, റോർ എന്ന് പറഞ്ഞാൽ അലറുക എന്നാണ്. അപ്പോൾ തന്നെ കാട്ടിലെ രാജാവാണ് സിംഹം, അതുപോലെ തന്നെ കാട്ടിലെ മറ്റൊരു പ്രാധാന്യമുള്ള മൃഗമാണ് കടുവ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ശബ്ദം ഒന്ന് തന്നെയാണ് റോർ. ടൈഗറിലൊരു ആറുണ്ട്, അതോർത്ത് റോറ്. പിന്നെ ലയൺസ്, റോർ. അടുത്ത ജായ്ക്കൽസ്, വോൾസ്. ഇത് രണ്ടും ചെന്നായ് വർഗത്തിൽപ്പെട്ടാണ്. അവയുടെ ശബ്ദം ഹൗളാണ്. വോൾസും ജായ്ക്കൽസും ഹൗളാണ് വോൾസ്, ജായ്ക്കൽസ്. അതിപ്പോൾ അതിനൊരു കോഡെന്ന് പറയാനായിട്ടൊന്നും, അതങ്ങനെ തന്നെ വോൾസ് രണ്ടിൻ്റെ ശബ്ദം ഹൗളാണെന്ന് ഓർത്ത് വെക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഒപ്പം ഷെയർ ചെയ്യാനും മറക്കരുത്.